ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മിനുസ് കിച്ചൺ. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കായ്പോളയാണ്. അതായത് പഴം കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. നല്ല പഴുത്ത പഴം ഉപയോഗിച്ചിട്ടാണ് ഇതുണ്ടാക്കുക. വീട്ടിലേക്ക് പഴമൊക്കെ കറുത്തു പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇതുണ്ടാക്കാൻ നോക്കുക, വെറുതെ കളയരുത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിൽ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. ഇതിൽ വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ നാല് നല്ല പഴുത്ത പഴമാണ് എടുത്തിരിക്കുന്നത്. പഴുത്ത പഴം തന്നെ എടുക്കണം. പിന്നെ വേണ്ടത് 6 കോഴിമുട്ട, പിന്നെ വേണ്ടത് ഒരു 250 ml കപ്പിലാണ് പഞ്ചസാര എടുത്തിരിക്കുന്നത്. അതോരോരുത്തർ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ട് കുറയ്ക്കുക ചെയ്യുക. പിന്നെ അണ്ടി മുന്തിരി 2 ടേബിൾ സ്പൂൺ, ഏലക്കാപ്പൊടി ഗീ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ്. നമുക്ക് ഈ പഴം ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ചെറുതാക്കി അരിഞ്ഞെടുത്ത പഴമാണിത്. ഇത് നമുക്കിനി ഒരു ഫ്രൈ പാനിലിട്ടിട്ട് വഴറ്റിയെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1/2 ടീസ്പൂൺ ഘീ ഒഴിച്ച് കൊടുക്കുക. ഇനി കൂടുതൽ ഘീ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിക്കട്ടോ. ഞാനൊരു 1/2 ടീസ്പൂണാണ് ഒഴിച്ചത്. എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണാൻ പറ്റുള്ളൂ. നന്നായിട്ട് മെൽട്ടായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർക്കുക അതിൻ്റെ അകത്തേക്ക്. അത് നന്നായിട്ട് അതിനകത്ത് ഫ്രൈ ചെയ്തെടുക്കുക. അത് നന്നായിട്ട് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ച പഴം ചേർത്ത് കൊടുക്കാം. പഴം കൂടി ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഉണ്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു പച്ചപ്പഴം കഴിക്കുന്ന പോലെ തോന്നും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ പഴവും കോഴിമുട്ടയും ഇഷ്ടമല്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നാലേ നമുക്കിത് എടുത്ത് മാറ്റി തണിയാൻ വെക്കണം. നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഫാൻ്റെ ചോട്ടിലായിട്ട് വെച്ചിട്ട് നന്നായിട്ട് തണിച്ചെടുക്കണം. ഇനി നമുക്കിത് തണിയുന്ന ടൈം കൊണ്ട് നമുക്ക് നമ്മുടെ മുട്ടയുടെ മിക്സ് ചേർക്കുക. പഞ്ചസാര, ഏലക്കാപ്പൊടി ഒരു മിക്സിയുടെ ജാറിലേക്കിടുക. കോഴിമുട്ടി പൊട്ടിച്ചിടുക. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇത് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ പഴത്തിൻ്റെ കൂട്ടിൽ, തണിഞ്ഞ പഴത്തിൻ്റെ കൂട്ടിൻ്റെ അകത്തേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
nandayitte mix cheyidanesham nammal aduppile oru tavayo allengil adi kattiyulla endengilum doshakkallo angane endengilum vekka mitte adu nandayitte idu vekkunnathinte munne thanne aa പാത്രം നന്നായി ചൂടാക്കി വെക്കണം. ദോശക്കല്ല് അതുപോലത്തെ തവയും ഞാൻ വെച്ച് നല്ലോണം ചൂടാക്കി വെക്കണം. അതിൻ്റെ മുകളിൽ വേണം ഇത് വെച്ച് കൊടുക്കാൻ. ഇത് വെച്ചിട്ട് ഒരു 20 അല്ലെങ്കിൽ 25 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. എനിക്കിവിടെ ഒരു 25 മിനിറ്റാകത്തായിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് കുത്തി നോക്കിയതാ വെന്തിട്ടുണ്ട്. ഇത് വെന്തിട്ടില്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ചിലർക്ക് 25 മിനിറ്റും മതിയാവില്ല, ചിലർക്ക് 20 മിനിറ്റും മതിയാവും. അത് ഒരു ഗ്യാസിൻ്റെ ചൂടും പാത്രത്തിൻ്റെ ചൂടൊക്കെ അനുസരിച്ചിരിക്കും. ഇനി നമുക്കിത് വേറൊരു തവയിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മറുഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞു കിട്ടാണ്ട് ഒരു മിനിറ്റ് ആ ചൂടിലൊന്ന് ആക്കിയെടുത്താൽ മതി. എനിക്ക് തവേൻ്റെ തന്നെ തവയ്ക്ക് തന്നെ നല്ല ചൂടുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ ഞാൻ വെക്കുക ചെയ്യുന്നത്. ഒരു മിനിറ്റ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഒരു മിനിറ്റിന് ശേഷം നമുക്കിത് ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ആ പ്ലേറ്റിൻ്റെ അകത്തേക്ക് കണക്ട് ചെയ്ത് വെക്കണ്ടോ. നല്ല അടിപൊളി നമ്മുടെ കായ്പോള റെഡി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഫ്ലിപ്പാക്കറിയിക്കണം. അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്.